ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു. അനുഗ്രഹത്തോടെ ദൈവത്തിന്റെ സന്നിധി നിൽപ്പാനും കർത്താവിന്റെ സാക്ഷ്യം വഹിപ്പാനൊക്കെ ജീവിതയാത്രയിൽ ഇന്നയോളം കൃപ നൽകിത്തന്ന് വഴി നടത്തുന്ന സർവ്വവല്ലഭനായ ദൈവത്തിന് സകല മഹത്വവും അർപ്പിക്കുന്നു. വചനം കേൾപ്പാൻ താല്പര്യത്തോടെ ആയിരിക്കുന്ന ദൈവത്തിന്റെ മക്കളെ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. ഇന്നത്തെ വചന ചിന്തയ്ക്കായി ഒരു വാക്യം വായിപ്പാൻ ആഗ്രഹിക്കുന്നു. ആവർത്തന പുസ്തകം 33-ാം അധ്യായം 27-ാം വാക്യം. പുരാതനനായ ദൈവം നിന്റെ സങ്കേതം, കീഴേ ശാശ്വത ഭുജങ്ങളുണ്ട്. നമ്മുടെ ദൈവത്തിന്റെ കരങ്ങളുടെ സവിശേഷതകൾ ആരാലും വർണ്ണിപ്പാൻ സാധ്യമല്ല. നമ്മളെ ഓരോ ദിവസവും പോഷിപ്പിക്കുകയും താങ്ങുകയും ചെയ്യുന്ന നമ്മുടെ കർത്താവിന്റെ ഭുജങ്ങൾ ശാശ്വത ഭുജങ്ങളാണ്. കുറച്ചു നാൾ നമ്മളെ താങ്ങി നടത്തിയിട്ട് തളരുകയോ ക്ഷീണിക്കുകയോ മടുത്തു പോവുകയോ ചെയ്യുന്ന കരങ്ങളല്ല. ആ ബലമുള്ള കരങ്ങളാൽ ക്ലേശങ്ങളും ഭാരങ്ങളും നിറഞ്ഞ ഈ ലോകത്തിലെ യാത്രയിൽ നമ്മെ ഉള്ളം കയ്യിൽ വഹിക്കുന്ന കർത്താവാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നത് നാം വായിക്കുന്നുണ്ട്. എൻ്റെ ഉള്ളം കയ്യിൽ ഞാൻ നിന്നെ വരച്ചിരിക്കുന്നു, ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ. ഈ വചനങ്ങളൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമ്മളെ ഉള്ളംകരങ്ങളിൽ വഹിക്കുകയും വരച്ചിരിക്കുകയും ചെയ്യുന്ന ദൈവത്തിന്റെ കരത്തിന്റെ പ്രത്യേകതകൾ നമുക്ക് കാണുവാനിടയായിത്തീരും. പത്രോസ് യേശുവിന്റെ കൽപ്പന പ്രകാരം വെള്ളത്തിനു മീതെ നടക്കുവാൻ ഭാവിച്ചപ്പോൾ കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങി തുടങ്ങിയപ്പോൾ ഉടനെ കർത്താവ് കൈനീട്ടി പത്രോസിനെ പിടിച്ചുയർത്തി. നമ്മുടെ ജീവിതത്തിലെ പരാജയങ്ങളും അബദ്ധങ്ങളും ഒക്കെ സംഭവിക്കുമ്പോൾ നാം നിലവിളിച്ചാൽ കൈ നീട്ടി നമ്മളെ പിടിച്ചുയർത്തുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ സേവിക്കുന്നത്. അതുകൊണ്ടാണ് പത്രോസിന്റെ 1-ാമത്തെ ലേഖനത്തിൽ നമ്മൾ പ്രകാരം വായിക്കുന്നത് കാണാം. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് അവിടുത്തെ ബലമുള്ള കൈയുടെ കീഴിൽ താണിരിപ്പിനെന്ന് നാം ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നു. നമ്മുടെ കർത്താവിന്റെ കരങ്ങൾ അനുഗ്രഹിക്കുന്ന കരങ്ങളാണ്. ആണികൾ ഏറ്റു തുളയ്ക്കപ്പെട്ട ആ കരങ്ങളാല് നമ്മുടെ പാപവും ശാപവും രോഗവും നീക്കി നമ്മളെ ശുദ്ധീകരിച്ച് ആ കരങ്ങൾ കൊണ്ട് നമ്മളെ മാറോടണച്ച് ആശ്വസിപ്പിക്കുകയും ആനന്ദിപ്പിക്കുകയും പ്രത്യാശയുള്ളവരായി ഓരോ ദിവസവും പ്രോത്സാഹനം നൽകി തന്ന് നിത്യത വരെയും നമ്മളെ താങ്ങി നടത്തുന്ന ആ കരമാണ് നമ്മുടെ കർത്താവിന്റെ കരം. ആ കരത്തിൽ ആശ്രയിച്ച് ജീവിപ്പാന് ദൈവത്തിന്റെ കൃപ ധാരാളം നിങ്ങളുടെ ഓരോരുത്തരുടെ മേലും കർത്താവ് പകരുമാറാകട്ടെ. നമ്മൾ തളർന്നു പോകാതെ ദൈവത്തിന്റെ കരങ്ങൾക്കുള്ളില് നമ്മളെ സമർപ്പിച്ച് കർത്താവിന്റെ പ്രവൃത്തിക്കായി കാത്തിരുന്നാൽ തന്നെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് കർത്താവിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ കർത്താവിന്റെ കരത്തിന്റെ ശക്തിയും ബലവും സ്വർഗീയമാകുന്ന വിടുതലുകളൊക്കെയും പ്രാപിച്ച് മുന്നേറുവാൻ ഓരോ ദിവസവും ഈ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. എല്ലാ ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളാലും കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ. ഗോഡ് ബ്ലെസ് യു.